ഉയരം കുറഞ്ഞ നാടൻ പശുവിനമായ പുങ്കന്നൂർ പശുവിനെ വളർത്തി പരിപാലിക്കുന്നതിൽ വിജയം കൈവരിച്ചിരിക്കുകയാണ് താണിക്കുടം സ്വദേശികളായ അധ്യാപക ദമ്പതികൾ. തിരുപ്പതി മാടെന്നും അറിയപ്പെടുന്ന ഈ ഇന്ത്യൻ നാടൻ പശുവിനത്തിന് കേരളത്തിലും പ്രിയമേറുകയാണ്. ആന്ധ്രയിൽ നിന്ന് 80,000 രൂപയ്ക്ക് വാങ്ങി 30,000 രൂപ ചിലവാക്കിയാണ് താണിക്കുടത്തെ ഹരീഷ് കവിത അധ്യാപക ദമ്പതികൾ പുങ്കന്നൂർ പശുവിനെ സുന്ദരി എന്ന് പേരിട്ട് വളർത്താൻ ആരംഭിച്ചത്. സുന്ദരിയുടെ 4 പ്രസവം കഴിഞ്ഞു. കുഞ്ഞുങ്ങളിൽ 2 എണ്ണത്തിനെ വിറ്റപ്പോൾ ഭേദപ്പെട്ട വരുമാനമുണ്ടായി. 8 മാസക്കാരി കിങ്ങിണിയും 2 വയസ്സുകാരി പാറുവും കൂട്ടിനായി വീണ്ടും വാങ്ങിയ ആൺതുണയായി ചാക്കുവും അടങ്ങുന്നതാണ് ഇവിടുത്തെ പുങ്കന്നൂർ പശുപരിപാലനം. വളരെ ഉയരം കുറവാണ്, കുട്ടികൾക്ക് വരെ കൈകാര്യം ചെയ്യാമെന്നുള്ള ന്യൂസ് കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അതിനെ ശ്രദ്ധിച്ചത്. പിന്നെ വളരെ ചുരുങ്ങിയ സ്ഥലത്തിൽ മതി, നമ്മുടെ വീടും കുറച്ച് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ആ തരത്തിലാണ് ഞാൻ ചെറിയ പശുവിനെ ആഗ്രഹിച്ചത്. അപ്പോൾ ഒരു 4-6 സ്പേസിൽ വളർത്താൻ പറ്റുന്ന ഒരു പശു എന്നുള്ള കൺസെപ്റ്റിലാണ് ഞാൻ ആദ്യമായിട്ട് പുങ്കന്നൂരിന് എടുത്തത്. ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ കേട്ടതിനേക്കാളും മനോഹരമാണെന്നും ഇണക്കത്തിൻ്റെ കാര്യത്തിലായാലും വളർത്താനുള്ള ചിലവും വളരെ ചുരുക്കമാണെന്ന് മനസ്സിലായത്. ഒരു ആലങ്കാരികമായിട്ട് പല വീടുകളിലും വളർത്തുന്നുണ്ട്. വീടിൻ്റെ ഉള്ളിലും വളർത്താവുന്ന ചെറിയ ഇനം പശുക്കളായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഹരമായതുകൊണ്ട് ഒരു മോഹവിലയ്ക്കാണ് ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ ചെറിയ പശുവിനെ. പരിപാലന ചെലവ് കുറവും വിപണിയിൽ വൻ ഡിമാൻഡുമാണ് ഓമനത്തം തുളുമ്പുന്ന ഈ കുഞ്ഞൻ പശുക്കൾക്ക്. കുട്ടികൾക്കും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന ഇവയെ പലയിടത്തും വീടിനകത്തു പോലും വളർത്താറുണ്ട്. സാധാരണ പശുക്കൾക്കെന്ന പോലെ പുല്ല്, വൈക്കോൽ, പിണ്ണാക്ക്, വെള്ളം തുടങ്ങിയവ കുറഞ്ഞ അളവിലെ ഇവയ്ക്ക് വേണ്ടു. ചുരുങ്ങിയ തീറ്റ ചെലവും വരൾച്ചയെ പോലും സഹിക്കാനാവുന്ന പ്രതിരോധശേഷിയും ഇവയുടെ പ്രത്യേകതയാണ്. ആന്ധ്രാപ്രദേശിലെ പുങ്കന്നൂർ ഗ്രാമമാണ് ഇവയുടെ ഉത്ഭവസ്ഥലം. ഏകദേശം 70 മുതൽ 90 സെന്റിമീറ്റർ വരെ ഉയരവും 115 മുതൽ 200 കിലോ വരെ ഭാരവുമുള്ള ഇവയിൽ നിന്ന് 8% കൊഴുപ്പുള്ള 3 ലിറ്റർ വരെ പാൽ പ്രതിദിനം ലഭിക്കും. ചെറിയ സ്ഥലത്തും വളർത്താവുന്നവയും കുട്ടികൾക്ക് പോലും പരിപാലിക്കാനാകുന്നതുമായ ഇവയ്ക്ക് വിപണിയിൽ 1 ലക്ഷത്തോളമാണ് വില. TCV തൃശൂർ.